ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിൽ പെട്ടെന്നൊരു കഷായം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതായത് പനി, ജലദോഷം, ചുമ, കഫം ഇതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ വേണ്ടി ഒരു ഹോം മെയ്ഡ് കഷായം. ഇത് നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഉണ്ടാക്കും. അതായത് ഒരു പച്ച കുരുമുളക്, അതുപോലെ തന്നെ കുറച്ച് 5-6 ചെറിയ ഗ്രാമ്പു, അതുപോലെ ഒരു ചെറിയ പിടി തുളസി, അതുപോലെ ഒരു ചെറിയ ടീസ്പൂൺ ജീരകം, പിന്നെ പനിക്കൂർക്കയുടെ ഇല. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് പെട്ടെന്ന് വീട്ടിലെ ഒരു കഷായം തയ്യാറാക്കാൻ. ഇത് പനിക്കൂർക്കയാണ്. ഇത് പനിക്കൂർക്കയുടെ നീര് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുമയോ കഫമോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുത്താൽ പെട്ടെന്ന് മാറിക്കിട്ടും. അതായത് പെട്ടെന്നൊരു റിലീഫ് നമ്മൾ കാണാം. അതുപോലെ തുളസിയുടെ ഇല നമ്മൾ വെള്ളത്തിൽ ഇത് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതായത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ പ്രയോജനപ്പെടുന്നതാണ്. അതേപോലെ ഗ്രാമ്പൂവിനും ജീരകത്തിനും നമ്മൾക്ക് ഡൈജഷനും നമ്മുടെ ലിവർ ഹെൽത്തിനും അതുപോലെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ്, ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഒക്കെയുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ മിക്സിക്കകത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇത് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേണം നമ്മളിത് ഗ്രൈൻഡ് ചെയ്യാൻ. ഓക്കെ, ഒരു ഡ്രൈ ഗ്രൈൻഡിങ് ചെയ്ത് എടുക്കുക. ഓക്കെ, ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു പരുവം വേണം ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഒത്തിരി അരച്ച് അതിൻ്റെ ന്യൂട്രിയൻസ് നഷ്ടപ്പെടുത്തി കളയാതെ പെട്ടെന്നൊരു ഡ്രൈ ഗ്രൈൻഡിങ് മാത്രം ചെയ്ത് നമ്മൾ എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ പരുവം ഇതായി കഴിഞ്ഞു. ഓക്കെ, ഇതിനി നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഇത് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ ഈ മിക്സ്ചർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ സ്വല്പം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു. ഓക്കെ, അന്നേരം ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറൊന്നും തിളപ്പിച്ച് അങ്ങ് പറ്റിക്കേണ്ട കാര്യമില്ല. ഇത് ജസ്റ്റ് ഒരു 10 മിനിറ്റ്സ് കുക്കിംഗ് മതി. ഒരുപാട് നേരം നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ന്യൂട്രിയൻസ് ഒക്കെ നഷ്ടമായി പോകുന്നതായിട്ട് കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു 7 to 10 മിനിറ്റ്സ് നമ്മളിത് കുക്ക് ചെയ്താൽ മതിയോ. ഓക്കെ, ഇത് വളരെ നല്ല ഒരു ഗുണങ്ങളുള്ള ഒരു ഹെർബൽ ടീ അല്ലെങ്കിൽ ഒരു കഷായമാണിത്. ഇത് നമ്മൾ കുടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ ശർക്കരയോ അല്ലെങ്കിൽ നമ്മുടെ കരിപ്പൊടിയോ പൊടിച്ച് ഇതിൻ്റെ കൂടെ മധുരത്തിന് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇത് ഒരു ഇമ്മ്യൂൺ ബൂസ്റ്റർ കൂടിയാണ്. നമ്മൾ എല്ലാവരിലും സാധാരണക്കാരെല്ലാം നമ്മൾ കാണപ്പെടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, പെട്ടെന്നൊരു പനിയോ അല്ലെങ്കിൽ ഒരു ജലദോഷമോ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്തോട്ട് പോവുക. ചെല്ലുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഒരു ആൻറ്റിബയോട്ടിക് എഴുതി തരും. അത് കഴിച്ച് നമ്മുടെ ഇമ്മ്യൂണിറ്റി എല്ലാം വളരെ ലോ ആയി പോകുന്നതാണ് കാണപ്പെടുന്നത്. സോ അതൊന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് തന്നെ വീട്ടിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയ ഒരു മരുന്നാണ് ഇത്. ഇതൊരു 3 മാസത്തിലൊരിക്കൽ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വളരെ നല്ലതാണ്. ഓക്കെ, നമ്മുടെ കഷായം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സ്ട്രെയിൻ ചെയ്ത് എടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഞാൻ കരിപ്പൊട്ടി ഒന്നും ചേർത്തിട്ടില്ല. അത് കാരണം ഞാൻ 1 ടേബിൾ സ്പൂൺ ഹണി ചേർത്താണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്കിഷ്ടമുള്ളത് ഹണിയുടെ ടേസ്റ്റാണെങ്കിൽ ഹണി, ശർക്കര ഇല്ലെങ്കിൽ ശർക്കര, അല്ലെങ്കിൽ കരിപ്പൊട്ടി എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചേക്കാം. മാക്സിമം നമ്മുടെ വൈറ്റ് ഷുഗർ അവോയ്ഡ് ചെയ്യുക. ഓക്കെ, ഇത് വളരെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി പ്രസ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ് ആൻഡ് ബൈ.